നമ്മളെ വൈറ്റ് റെയിൻ ലില്ലിന്റെ ഒരു ഫുൾ റിപ്പോർട്ട് ചെയ്താട്ടോ. ഇത് ഫുള്ളായിട്ട് നമ്മൾ അടി മുതൽ കട്ട് ചെയ്തിരുന്നു. ഇതുപോലെ കട്ട് ചെയ്തതിനു ശേഷം വന്ന പുതിയ ലീഫും അതുപോലെ നല്ല ബഡ്സും വരുന്നുണ്ട് കേട്ടോ. നിറയെ ബഡ് വരുന്നുണ്ട്. ഈ മഴക്കാലത്ത് മഴയാണ് പൂണ്ടോടത്തോടു കൂടെ നല്ല ഫ്ലവർ ചെയ്യേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് റെയിൻ ലില്ലി. ഇതിന്റെ 4-5 കളേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ വൈറ്റ് മാത്രമേ ഞങ്ങൾ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിന്റെ ഈ ലീഫൊക്കെ വരുന്നത്. അവിടെ വൈറ്റ് ഫ്ലവറും കൂടി അതിന്റെ ഉള്ളിൽ യെല്ലോ കളറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ നല്ല ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് 19 അടിച്ചു കൊടുത്ത് ഇപ്പൊ റിപ്പോർട്ടിങ്ങിൽ നമ്മൾ നല്ല ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പുമണ്ണാക്കൊക്കെ കൊടുത്ത് വെച്ചതാണ്. പിന്നെ ഫുള്ളായിട്ട് ഇനി അങ്ങോട്ട് 4-5 മാസം നല്ലോണം ഫ്ലവർ ചെയ്യേണ്ട ഒരു ഫ്ലവറാണ് റെയിൻ ലില്ലി.